Welcome back to my class, and this class is from Bharathiyar University MSc Applied Psychology second year students. So in this class, we will discuss the health psychology paper. So health psychology paper in the unit 1 we already discussed. So in this class, we will talk about unit 2 need for health psychology, that is mind and body relationship, then biopsychosocial model. Ennu parayna ningalde unit 2 aanu. So idile main item njan ivide ezhuthi vechu ningalku manasilayittundagum. Idile nammal nokkan povunnathu health psychology endannum adinte history pettittokke nammal discuss cheyittundayirunnu. So innathe classile health psychology nammal endinaanu padikkunnathu. Adu padikkunnathinte oru aavashyakatha endanu? Allengil innathe nammude society health psychology is a very health psychology is a very important life. Promotion and maintenance of health ennu parayunnathu adayithu nammude health promote cheyyanum adu maintain cheythu kondu povanum psychological factors ne endu role aanu ullathu adu engeneyanu nammude health ne maintain cheythu kondu povan sahayikkunnathu nammude health ne promote cheyan adu engeneyanu sahayikkunnathu ennalladana moonamatha karyam then naalamathayittu varunnathu namakku pala tharam pain um disease um karyangal okke undavu le namakku body il aayalum namakku pala tharam rogangal undagum aa rogam verna aa oru condition okke nammal endu cheyanam overcome cheyanam so angane verna aa oru condition ne nammal adjust cheyyum le so oru namakku oru pani vannu kaniṭṭundengile aa pani vannu kaniya adinte side effects ingane okke aanu so adinte symptoms ingane okke aanu nammal manasilakki kondu nammal endu cheyyum adinte treatment um karyangal okke eduthu adin anusarichulla pinne endana rest um karyangal okke eduthu nammal munpottu povu so അതിനെ നമ്മൾ പറയുന്നത് ആ ഒരു സിറ്റുവേഷനുമായിട്ട് നമ്മൾ അഡാപ്റ്റ് ചെയ്തു പോവുകയാണ് കോപ്പ് ചെയ്തു പോവുകയാണ് സോ ആ ഒരു സിറ്റുവേഷൻ എനിക്ക് രോഗമാണ് അല്ലെങ്കിൽ എനിക്ക് പെയിൻ ആണ് നമ്മൾ അക്സെപ്റ്റ് ചെയ്തുകൊണ്ട് സോ അത് മാറ്റി എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യും ആ ഒരു കാലഘട്ടത്തെ അതിനനുസരിച്ച് മുൻപോട്ട് കൊണ്ടുപോകും So, angane a coping and treating pain and disease ennu parayna aa oru situation aa oru nammude oru condition psychological factors engane affect cheyunu influence cheyunu nalladana adutha aayittu nokkunnathu then adine shesham nammal nokkunnathu namukku kore adhigam health recommendations varu le nammude health engane maintain cheythu kondu nammude health nalla reethiyil kondu povane namukku endokka karyangalaanu nammal nokkendathu sraddhikendathu
അതുപോലെ നമുക്ക് കുറെ അധികം ഹെൽത്ത് കെയർ സിസ്റ്റംസ് ഒക്കെ ഉണ്ട് അല്ലേ. സോ അവരൊക്കെ നമുക്ക് കുറെ അധികം ബോധവൽക്കരണങ്ങൾ കാര്യങ്ങളൊക്കെ നടക്കും. ഇതുപോലെയുള്ള ഹെൽത്ത് റെക്കമെൻഡേഷനോട് നമ്മുടെ ആൾക്കാർ റെസ്പോണ്ട് ചെയ്യും അല്ലെ. സോ അവർക്ക് എന്തൊക്കെ വേണം അല്ലെങ്കിൽ അവർ ഇതിനെ ഏത് രീതിയിലാണ് റെസ്പോണ്ട് ചെയ്യുന്നത്, സോ ആ ഒരു റെസ്പോൺസിനെ സൈക്കോളജിക്കൽ ഫാക്ടേഴ്സ് എങ്ങനെ എഫക്ട് ചെയ്യുന്നു. കാരണം നമ്മൾ അങ്ങനെ റെസ്പോണ്ട് ചെയ്യുന്നതിന് എന്തെങ്കിലും ഇൻഫ്ലുവൻസ് നമ്മുടെ സൈക്കോളജിക്കൽ ഫാക്ടേഴ്സിനുണ്ടോ എന്നുള്ളതാണ് അടുത്തതായിട്ട് വരുന്നത്. പിന്നെ അവസാനമായിട്ട് ഹെൽത്ത് പ്രൊമോഷൻ മെസ്സേജസ്, അതായത് ഞാൻ പറഞ്ഞു നമുക്ക് ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് നമ്മളെ ഒത്തിരിയേറെ ഓർഗനൈസേഷൻസും ഹോസ്പിറ്റൽസും ഡോക്ടേഴ്സ് ഒക്കെ നമുക്ക് ഒത്തിരിയേറെ എന്ത് ചെയ്യും, വിവരങ്ങൾ തരും അല്ലേ. നല്ല രീതിയിൽ കൊണ്ടുപോകണം, നല്ല രീതിയിൽ ഹെൽത്ത് കൊണ്ടുപോകണം, ഡയറ്റ് കീപ്പ് ചെയ്യണം, എക്സസൈസ് ചെയ്യണം, ഇതുപോലെയുള്ള ഒത്തിരിയേറെ റെക്കമെൻഡേഷനും കാര്യങ്ങളും നമുക്ക് തരും. സോ അതുപോലെയുള്ള ഹെൽത്തിനെ പ്രൊമോട്ട് ചെയ്യാനുള്ള ആ ഒരു മെസ്സേജസ് ഒക്കെ എങ്ങനെ നമ്മുടെ സൈക്കോളജിക്കൽ ഫാക്ടേഴ്സുമായിട്ട് ലിങ്ക് ചെയ്തിരിക്കുന്നു, ഇൻഫ്ലുവൻസ് ചെയ്യുന്നു അല്ലെങ്കിൽ എഫക്ട് ചെയ്യുന്നു എന്നുള്ളതാണ് ഇവിടെ നോക്കുന്നത്. സോ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ ഹെൽത്തുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങൾക്കും നമ്മുടെ സൈക്കോളജിക്കൽ ഫാക്ടേഴ്സിന് അതിലൊരു ഇൻഫ്ലുവൻസ് ഉണ്ട്, ഉണ്ടോ ഇല്ലയോ എന്ന് ചെക്ക് ചെയ്യും. അതാണ് നീഡ് ഫോർ ഹെൽത്ത് സൈക്കോളജി എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് ഹെൽത്ത് സൈക്കോളജിക്ക് അല്ലെങ്കിൽ സൈക്കോളജിക്കൽ ഫാക്ടേഴ്സിന് നമ്മുടെ ഹെൽത്തുമായിട്ട് റിലേറ്റ് ചെയ്ത് നിൽക്കാൻ എന്താണ് അതിന്റെ ഒരു കണ്ടീഷൻ അല്ലെങ്കിൽ അതിന്റെ ഒരു പ്രാധാന്യം എന്താണെന്നുള്ളത്. സോ ഇന്ന് നമ്മൾ സൈക്കോളജിക്കൽ ഫാക്ടേഴ്സ് നമ്മളിങ്ങനെ പറഞ്ഞു അല്ലെ. സോ എന്തൊക്കെയാണ് ഈ സൈക്കോളജിക്കൽ ഫാക്ടേഴ്സ് എന്ന് നിങ്ങൾക്കറിയാം. അതായത് സൈക്കോളജിക്കൽ ഫാക്ടേഴ്സ് എന്ന് പറയുമ്പോൾ നമ്മുടെ മൈൻഡിൽ നിന്ന് വരുന്ന കാര്യങ്ങൾ മാത്രമല്ല, നമ്മുടെ ഒന്നാമതായിട്ട് വരുന്നത് എൻവയോൺമെന്റൽ സ്ട്രെസ്സേഴ്സ് ആണ്. അതായത് നമ്മുടെ ചുറ്റുപാടിൽ നിന്ന് നമുക്ക് വരുന്ന സ്ട്രെസ്സുകളും കാര്യങ്ങളും ഉണ്ട്. അതായത് ഇപ്പം എക്സാം വന്നു കഴിഞ്ഞാൽ നമുക്ക് സ്ട്രെസ് ആണ് അല്ലെ. സോ അതിന് പഠിക്കണം, സോ അതിനനുസരിച്ച് കൃത്യമായ മാർക്ക് കിട്ടും, അങ്ങനെയുള്ള ടെൻഷനും കാര്യങ്ങളും എല്ലാം വരും. അപ്പൊ അതൊരു സ്ട്രെസ് ആണ്. പിന്നെ കുറെ അധികം ഓവർലോഡ് ഉണ്ടാകും, അത് പഠിക്കാൻ വേണ്ടിയിട്ട്, അങ്ങനെയുള്ള കാര്യങ്ങൾ, നമ്മുടെ ചുറ്റും നടക്കുന്ന എക്സാംസ്, അതേപോലെ നമ്മൾ അറ്റൻഡ് ചെയ്യുന്ന ഇന്റർവ്യൂസ്, അതുപോലെയുള്ള കുറെ അധികം പരീക്ഷണങ്ങളും കാര്യങ്ങളും നമ്മുടെ ചുറ്റുമുണ്ട് അല്ലെ. സോ അതൊക്കെ എൻവയോൺമെന്റൽ സ്ട്രെസ്സസിന് ഉൾപ്പെടുന്നതാണ്. ഞാൻ അടുത്തായിട്ട് വരുന്നത് നമ്മുടെ പേഴ്സണാലിറ്റി ഫാക്ടേഴ്സ് ആണ്. പേഴ്സണാലിറ്റി ഫാക്ടേഴ്സ് എന്ന് പറയുമ്പോൾ നമ്മുടെ പേഴ്സണാലിറ്റി, നമ്മുടെ ബിഹേവിയർ കാരണം നമുക്ക് ഉണ്ടാകുന്ന സ്ട്രെസ്സുകളും കാര്യങ്ങളും, അല്ലെങ്കിൽ നമുക്കത് കോപ്പ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ സൊസൈറ്റിയിൽ അത് കൊണ്ടുപോകാൻ പറ്റുന്നില്ല, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പേഴ്സണാലിറ്റി ഫാക്ടേഴ്സിന് അണ്ടറിൽ വരുന്നതാണ്. ഞാൻ അവസാനമായിട്ട് വരുന്നത് സോഷ്യൽ ഇൻഫ്ലുവൻസസ് ആണ്. അതായത് ഇത് രണ്ടും കൂടാതെ സൊസൈറ്റിയിൽ നിന്ന് നമുക്ക് വരും അല്ലെ. നമുക്ക് ചുറ്റുമുള്ള ആളുകളിൽ നിന്നും നമുക്ക് കുറെ അധികം സ്ട്രെസ് വരും. ഇപ്പൊ ഒരാൾ നമ്മളെ പെട്ടെന്ന് നമ്മളുമായിട്ട് ശത്രുതയിലായി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു ആവശ്യമില്ലാതെ നമുക്ക് എന്തെങ്കിലും ഒരു കാര്യം, നമുക്ക് കിട്ടേണ്ട ഒരു കാര്യം തടഞ്ഞു വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അങ്ങനെ ഒത്തിരിയേറെ കാര്യങ്ങൾ നമ്മുടെ സൊസൈറ്റിയിൽ നിന്ന് വരും. സോ അതും സ്ട്രെസ്സസ് ആണ്. സോ ഇങ്ങനെയുള്ള സൈക്കോളജിക്കൽ ഫാക്ടേഴ്സ് നമ്മുടെ ഹെൽത്തിനെ എങ്ങനെ പ്രൊമോട്ട് ചെയ്യുന്നു, എങ്ങനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നു, എങ്ങനെ എഫക്ട് ചെയ്യുന്നു എന്നുള്ള കാര്യം പഠിക്കുക, അല്ലെങ്കിൽ അതിനെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഹെൽത്ത് സൈക്കോളജി ഇൻട്രൊഡ്യൂസ് ചെയ്തത്. ഇപ്പൊ നിങ്ങൾക്ക് ഹെൽത്ത് സൈക്കോളജിയുടെ നീഡ് മനസ്സിലായി എന്ന് വിചാരിക്കും. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും നമ്മുടെ സൈക്കോളജിക്കൽ ഫാക്ടേഴ്സിന് ഹെൽത്തിലേക്ക് ഡയറക്റ്റ് ഇൻഫ്ലുവൻസ് ഉണ്ട് അല്ലെ. നമ്മൾ വിചാരിച്ചു സൈക്കോളജി ഫാക്ടേഴ്സ് എങ്ങനെ എഫക്ട് ചെയ്യുന്നുള്ളതാണ്. സോ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞതിൽ നിന്ന് മനസ്സിലായിട്ടുണ്ടാവും നമ്മുടെ എല്ലാം സൈക്കോളജിക്കൽ ഫാക്ടേഴ്സ് എന്ന് ഉദ്ദേശിക്കുന്ന എൻവയോൺമെന്റൽ സ്ട്രെസ്സേഴ്സ്, പേഴ്സണാലിറ്റി ക്യാരക്ടറിസ്റ്റിക്സ്, അതോടൊപ്പം തന്നെ സോഷ്യൽ ഇൻഫ്ലുവൻസ്, ഇതിനെല്ലാം നമ്മുടെ ഹെൽത്തുമായിട്ട് ഡയറക്റ്റ് ഇൻഫ്ലുവൻസ് വരുന്നുണ്ട്. സോ എന്ത് ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇവിടെ ഹെൽത്ത് സൈക്കോളജി നോക്കുന്നത് നമ്മുടെ ഹെൽത്തിന്റെ, അല്ലെങ്കിൽ നമുക്ക് വരുന്ന ആ ഒരു സ്ട്രെസ്സിന്റെ, എത്രത്തോളം സ്ട്രെസ് നമ്മൾ അനുഭവിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ആ ഒരു സ്ട്രെസ്സിന്റെ ഇമ്പാക്റ്റ് നമ്മുടെ ഫിസിക്കൽ ബോഡി മെക്കാനിസംസിനെ എങ്ങനെ എഫക്ട് ചെയ്യുന്നു എന്നുള്ളതാണ് ടോട്ടലി ഇത് നോക്കുന്നത്. അതായത് റിസർച്ചുകളൊക്കെ പറയുന്നത് ഇപ്പൊ നമ്മളൊരു എക്സാം എഴുതാൻ പോവുകയാണ് അല്ലെ. സോ എക്സാം എഴുതുമ്പോൾ തന്നെ നമുക്ക് അതിനനുസരിച്ചുള്ള ആ ഒരു സ്ട്രെസ്സും കാര്യങ്ങളും വരികയും നമ്മുടെ ബോഡിയിൽ അതിനനുസരിച്ചുള്ള മാറ്റങ്ങൾ വരികയും ചെയ്യും. സോ റിസർച്ചേഴ്സ് പറയുന്നത് നമ്മൾ സ്ട്രെസ് എടുക്കുന്നതിനനുസരിച്ച്, അല്ലെങ്കിൽ ഒരു മനുഷ്യൻ സ്ട്രെസ്ഫുൾ സിറ്റുവേഷനിലേക്ക് വരുന്നതിനനുസരിച്ച് അവരുടെ ഇമ്മ്യൂൺ സിസ്റ്റം എന്ത് ചെയ്യും, വീക്കായി കൊണ്ടിരിക്കും. അതായത് ഇമ്മ്യൂൺ സിസ്റ്റം ഹയർ ലെവലിൽ നിന്ന് അത് താഴേക്ക് എന്നുള്ളൊരു പൊസിഷനിലേക്ക് മാറാൻ തുടങ്ങുന്നതാണ് പറയുന്നത്. സോ ഇത്രയുമാണ് ഹെൽത്ത് സൈക്കോളജിയുടെ ഒരു ഇമ്പോർട്ടൻസ് എന്ന് പറയുന്നത്. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് ഈ ഒരു ഹെൽത്ത് സൈക്കോളജിയെ പറ്റി നമ്മൾ പറഞ്ഞു അല്ലെ. സോ നിങ്ങൾക്കൊരു ഡൗട്ട് ഉണ്ടാകും ഇതിനെ എങ്ങനെയാണ് ഇതിനെ ഡയറക്റ്റ്ലി ഇൻഫ്ലുവൻസ് ചെയ്യുന്നതെന്ന്, അല്ലെങ്കിൽ നമ്മുടെ ഹെൽത്ത് കെയർ അല്ലെങ്കിൽ ആ ഒരു ഹെൽത്ത് കണ്ടീഷനെ സൈക്കോളജിക്കൽ ഫാക്ടേഴ്സ് എങ്ങനെ അഫക്ട് ചെയ്യുന്നുള്ളത്. സോ പേഴ്സണാലിറ്റി ട്രെയ്റ്റ്സ് എങ്ങനെ അഫക്ട് ചെയ്യുന്നു നമുക്ക് ആദ്യം നോക്കാം. സോ നമ്മുടെ പേഴ്സണാലിറ്റി ട്രെയ്റ്റ്സ് എന്ന് പറയുമ്പോൾ ഒപ്റ്റിമിസം, നമ്മുടെ ഹോസ്റ്റിലിറ്റി, എക്സ്ട്രാവേർഷൻ, ഇതുപോലെയുള്ള നിങ്ങൾ പേഴ്സണാലിറ്റി സൈക്കോളജിയിൽ പഠിച്ചിട്ടുണ്ട്.
ഉണ്ടാകും സോ ഇതുപോലെയുള്ള നമ്മുടെ പേഴ്സണാലിറ്റി ട്രെയ്റ്റ്സുകൾ എന്താണ് നമ്മൾക്ക് ഓൾറെഡി ഒരു മനുഷ്യന് ജനിച്ചപ്പോൾ തന്നെ അവന്റെ ടെമ്പറാമെന്റ് വഴിയായിട്ടും ഒക്കെ കിട്ടിയ നമ്മുടെ പേഴ്സണാലിറ്റി ട്രെയ്റ്റ്സ് അല്ലെങ്കിൽ നമ്മുടെ ഇൻഡിവിജ്വൽ ബിഹേവിയർ അല്ലെങ്കിൽ നമ്മൾ ആരാണ് എന്ന് നമ്മൾ സമൂഹത്തിന് മുന്നിലേക്ക് എടുത്തു കാണിക്കുന്ന നമ്മുടെ ആ ഒരു ഐഡന്റിറ്റി സൂചിപ്പിക്കുന്നതാണ് ഒപ്റ്റിമിസം പോസിറ്റിവിറ്റി എക്സ്ട്രാവേർഷൻ ഇൻട്രോവേർഷൻ ഇതുപോലെയുള്ള ഓരോ ഫാക്ടേഴ്സ് സോ ഇതുപോലെയുള്ള ട്രെയ്റ്റ്സ് നമ്മുടെ സൈക്കോളജി അല്ലെങ്കിൽ ഒരു ഹെൽത്ത് റിലേറ്റഡ് ബിഹേവിയേഴ്സിനെ എങ്ങനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നു എന്നുള്ളതാണ് ഹെൽത്ത് സൈക്കോളജി അടുത്തതായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്തത് സോ അല്ലെങ്കിൽ നമ്മുടെ ഫിസിക്കൽ കണ്ടീഷനെ അല്ലെങ്കിൽ നമ്മുടെ ഹെൽത്ത് റിലേറ്റഡ് അല്ലെങ്കിൽ നമ്മുടെ ഹെൽത്തുമായി ബന്ധപ്പെട്ടിട്ടുള്ള നമ്മുടെ ആ ഒരു ബിഹേവിയറിനെ എങ്ങനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നു എന്നാണ് നോക്കിയത് സോ ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ അതായത് ഒപ്റ്റിമിസവും ഹോസ്റ്റിലിറ്റി ആണെങ്കിലും എക്സ്ട്രാവേർഷൻ ആണെങ്കിലും എന്താണെങ്കിലും നമ്മുടെ ഫിസിക്കൽ കണ്ടീഷനുമായിട്ട് അതിന് ഡയറക്റ്റ് ഇൻഫ്ലുവൻസ് ഉണ്ട് ഫോർ എക്സാമ്പിൾ ഞാൻ പറയുകയാണ് അതായത് വളരെ ഹോസ്റ്റൈൽ ബിഹേവിയർ കാണിക്കുന്ന ഒരാൾ ആർക്കൊരു ഹോസ്റ്റിലിറ്റി ആണെന്ന് വിചാരിക്കുക ഹൈ ഹോസ്റ്റിലിറ്റി ആണെങ്കിൽ അല്ലെങ്കിൽ അവർ ഹൈ ഹോസ്റ്റൈൽ ആയിട്ട് ബിഹേവ് ചെയ്യുകയാണെങ്കിൽ സ്വാഭാവികമായും അവരുടെ ബ്ലഡ് പ്രഷർ ഹൈ ലെവലാകും സോ അവിടെ ഒരു ഫിസിയോളജിക്കൽ കണ്ടീഷൻ അവിടെ ചേഞ്ച് ആയില്ലേ സോ അവരുടെ നോർമൽ ആയിരുന്ന ബി പി എന്ത് ചെയ്യും അത് ഹയർ ലെവലാകും ദെൻ അതിനുശേഷം എന്ത് ചെയ്യുക അത് അതിനർത്ഥം എന്ന് പറഞ്ഞാൽ അവരൊരു കോമ്പറ്റേറ്റീവ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷനിലാണ് ഉള്ളത് അതുകൊണ്ടാണ് അവർ ആ ഒരു ഹോസ്റ്റൈൽ ബിഹേവിയർ കാണിക്കുന്നത് അല്ലെങ്കിൽ ആ ഹോസ്റ്റൈൽ കണ്ടീഷനിൽ വരുന്നത് സോ അന്നേരം അവരുടെ ഹൈ ബി പി വരികയും ഈ ഹൈ ബി പി എന്ത് ചെയ്യും അതൊരു ഫിസിയോളജിക്കൽ അറൗസൽ ആണ് അല്ലെ സോ അത് കണ്ടിന്യൂസ്ലി തുടർന്ന് കഴിഞ്ഞാൽ അത് കുറെ നേരത്തേക്ക് തുടർന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യും അത് പിന്നീട് നമുക്ക് ഒരു ഡാമേജ് ഉണ്ടാക്കും അതായത് ഒരു കാർഡിയോ വാസ്കുലർ ഡാമേജ് പോലെയുള്ള കാര്യങ്ങൾ നമുക്ക് ഉണ്ടാക്കുകയും ചെയ്യും സോ ഇങ്ങനെ ഒരു പ്രത്യേകം ഒരു ഡിസീസിലേക്ക് ഒരു മനുഷ്യനെ എത്തിക്കാൻ ഒരു സൈക്കോളജിക്കൽ അല്ലെങ്കിൽ ആ ഒരു ഇൽനെസ് കണ്ടീഷൻ അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു സ്ട്രെസ് കണ്ടീഷന് സാധിക്കും എന്നാണ് ഇതിൻ്റെ അകത്ത് ഹെൽത്ത് സൈക്കോളജി പറയുന്നത് അതൊരു എക്സാമ്പിൾ ആണ് ഇനി നമ്മൾ ഒപ്റ്റിമിസ്റ്റിക് ആയിട്ടുള്ള ആൾക്കാരെ എത്തുക അതായത് ഒപ്റ്റിമിസ്റ്റിക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലത് വരും അല്ലെങ്കിൽ നല്ലത് സംഭവിക്കും അല്ലെങ്കിൽ ഫ്യൂച്ചറിൽ നല്ലത് സംഭവിക്കും എന്ന് ഒരു ശുഭാപ്തി വിശ്വാസമുള്ള ആൾക്കാരാണ് അല്ലേ സോ ഒപ്റ്റിമിസ്റ്റിക് ചിന്താഗതിയുള്ള ആൾക്കാർക്ക് പെസിമിസ്റ്റിക് ആയിട്ടുള്ള അതായത് നല്ലതൊന്നും സംഭവിക്കില്ല അശുഭമായത് മാത്രമേ സംഭവിക്കും എന്ന് വിചാരിച്ചിരിക്കുന്ന ആൾക്കാരാണ് പെസിമിസ്റ്റിക് ആയിട്ടുള്ള ആൾക്കാർ സോ അങ്ങനെയുള്ള ആൾക്കാരെ കാട്ടും എല്ലാത്തരം ഇൻഫെക്ഷ്യസ് ഡിസീസസുകളും അല്ലെങ്കിൽ കോൾഡ് ഇൽനെസ് നമ്മുടെ ഫീവർ അതുപോലെയുള്ള എന്ത് രോഗങ്ങളായിക്കോട്ടെ അതൊക്കെ അതിൻ്റെ പകുതിയായിട്ട് കുറയുകയും ചെയ്യും എന്നാണ് പറഞ്ഞത് സോ നമ്മൾ നമ്മുടെ ആ ഒരു ചിന്താഗതി അനുസരിച്ച് അല്ലെങ്കിൽ നമ്മുടെ മൈൻഡിൻ്റെ ആ ഒരു കണ്ടീഷൻ അനുസരിച്ചിട്ടാണ് നമ്മുടെ ഹെൽത്ത് കണ്ടീഷനും അവിടെ വർക്ക് ചെയ്യുന്നത് നമുക്ക് അതിനനുസരിച്ചാണ് നമുക്ക് ഓരോ ഹെൽത്ത് കണ്ടീഷനിലും മാറ്റം വരുന്നത് സോ നമ്മുടെ കണ്ടീഷൻ അത് ഓക്കെ അല്ലെങ്കിൽ എന്ത് ചെയ്യും ഒരു സീരിയസ് ആയിട്ടുള്ള അല്ലെങ്കിൽ ക്രോണിക് ആയിട്ടുള്ള ഒരു ഡിസീസിലേക്ക് ഒരു മനുഷ്യനെ എത്തിക്കാൻ സാധിക്കും എന്നാണ് ഹെൽത്ത് സൈക്കോളജി സൈക്കോളജിക്കൽ ഫാക്ടേഴ്സും ഹെൽത്തും തമ്മിലുള്ള ആ ഒരു റിലേഷനിൽ പറയുന്നത് സോ ഈ ഒരു എക്സാമ്പിൾ വഴി നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും നമ്മുടെ സൈക്കോളജിക്കൽ ഫാക്ടേഴ്സ് എങ്ങനെയാണ് നമ്മുടെ ഹെൽത്ത് കണ്ടീഷനെ അല്ലെങ്കിൽ നമ്മുടെ ഫിസിയോളജിക്കൽ ആയിട്ടുള്ള ബിഹേവിയറിനെ എഫക്ട് ചെയ്യുന്നത് ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് സോഷ്യൽ ഫാക്ടേഴ്സിനെ പറ്റിയിട്ടാണ് ഈ സോഷ്യൽ ഫാക്ടേഴ്സ് നമ്മുടെ ഹെൽത്തിനെ എങ്ങനെയാണ് ഇൻഫ്ലുവൻസ് ചെയ്യുന്നത് എന്നുള്ളതാണ് നോക്കുന്നത് സോ ബയോ സൈക്കോ സോഷ്യൽ മോഡലൊക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ തന്നെ കാരണം ഈ സോഷ്യലും പേഴ്സണാലിറ്റിയും നമ്മുടെ ബയോളജിക്കലും ആയിട്ടുള്ള എല്ലാ ഫാക്ടേഴ്സും കൂടെ ചേർന്നിട്ടാണ് അത് ആ ഒരു ഭാഗത്ത് നിങ്ങൾക്ക് പറഞ്ഞു തരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും സോ ഇപ്പൊ നമ്മൾ നോക്കാൻ പോകുന്നത് സോഷ്യൽ ഫാക്ടേഴ്സ് ആണ് സോ സോഷ്യൽ ഫാക്ടേഴ്സ് എന്നതുകൊണ്ട് ഇവിടെ ഉദ്ദേശിക്കുന്നത് അല്ലെങ്കിൽ നമ്മുടെ ഹെൽത്ത് സൈക്കോളജിനെ പ്രൊമോട്ട് ചെയ്യാനായിട്ട് വരുന്നത് നമ്മൾ ഉദ്ദേശിക്കുന്നത് ഒന്ന് സോഷ്യൽ സപ്പോർട്ടാണ് അതായത് സൊസൈറ്റിയിൽ നിന്ന് നമുക്ക് കിട്ടേണ്ട ആ ഒരു സപ്പോർട്ട് നല്ല രീതിയിൽ ഉണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള ഫിസിക്കൽ കണ്ടീഷൻസും നമുക്കുണ്ടാകും അല്ലേ സോ ഇനിയിപ്പം ആ ഒരു സപ്പോർട്ട് പ്രോപ്പറായിട്ട് കിട്ടിയിട്ടില്ലെങ്കിൽ അതിനനുസരിച്ചുള്ള ചേഞ്ചസും അവിടെ ഉണ്ടാകും സോ സോഷ്യൽ സപ്പോർട്ട് നല്ല രീതിയിൽ കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു ഇൻഡിവിജ്വൽ ആണെങ്കിൽ അല്ലെങ്കിൽ നല്ല രീതിയിൽ ഹയർ ആയിട്ടുള്ള രീതിയിൽ സോഷ്യൽ സപ്പോർട്ട് കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരാൾക്ക് അവരുടെ എന്ത് ചെയ്യും അവരുടെ ബി പി ലോ ആവും അതായത് നോർമൽ ആകും പിന്നീട് അവരുടെ ബ്ലഡ് പ്രഷർ അങ്ങനെ ഹയർ ആവുകയൊന്നുമില്ല അത് തന്നെ അവരുടെ ഇമ്മ്യൂൺ സിസ്റ്റം ആണെങ്കിൽ ഒരു ആക്റ്റീവ് കണ്ടീഷനിലേക്ക് വരും നല്ല രീതിയിൽ അത് പ്രവർത്തിക്കാൻ തുടങ്ങും സോ നല്ലൊരു സോഷ്യൽ സപ്പോർട്ട് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മനുഷ്യന്റെ ഫിസിക്കൽ കണ്ടീഷൻസും അവിടെ ഓക്കെ ആകും പക്ഷേ സോഷ്യൽ സപ്പോർട്ട് കിട്ടുന്നത് കുറയുകയാണെങ്കിൽ അവർക്ക് അതിനനുസരിച്ചുള്ള കണ്ടീഷൻസ് ഈ ഒരു കാര്യത്തിലുള്ള വേരിയേഷൻസ് ഒക്കെ അവിടെ സംഭവിക്കും സോ അത് നിങ്ങൾ കൂടുതലും റെഫർ ചെയ്ത് നിങ്ങൾ കണ്ടുപിടിക്കുക എന്തൊക്കെ മാറ്റങ്ങളാണ് വരിക എന്നുള്ളത് ഞാൻ അടുത്തായിട്ട് വരുന്നത് അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടാണ് സോഷ്യൽ ഇൻഫ്ലുവൻസ് എന്ന് പറയുന്നത് അതായത് നമ്മൾ ജീവിക്കുന്ന നമ്മുടെ സൊസൈറ്റിയിൽ നമുക്കൊരു ഇൻഫ്ലുവൻസ് ഉണ്ടാക്കിയെടുക്കണം എന്ന് നമ്മുടെ എല്ലാവരുടെ ആഗ്രഹമാണ് അല്ലേ സോ നമ്മൾ ഇൻഫ്ലുവൻസ്ഡ് ആകണം അല്ലെങ്കിൽ
ഞാനെന്നൊരു വ്യക്തി എൻ്റെ സൊസൈറ്റിയിൽ അറിയപ്പെടണം, മറ്റുള്ളവർക്ക് എന്നെ ഇഷ്ടമാവണം, അല്ലെങ്കിൽ എൻ്റെ പേര് പറയുമ്പോൾ തന്നെ അവർക്ക് എന്ത് തോന്നണം, ഇങ്ങനെ ഈ സൊസൈറ്റിക്ക് ആവശ്യമുള്ള ഒരാളാണ്, അല്ലെങ്കിൽ ഞാൻ ഇൻഫ്ലുവൻസ്ഡ് ആകുന്നു, എന്നെ ഇൻഫ്ലുവൻസ്ഡ് ആയി മറ്റുള്ളവരുണ്ടാകണം, ഇങ്ങനെയുള്ള കുറേ അധികം ആഗ്രഹങ്ങളൊക്കെ നമുക്കുണ്ട് അല്ലേ. സോ ഒരു സോഷ്യൽ ഇൻഫ്ലുവൻസ് കൂടുക എന്ന് പറയുന്നത് നമ്മുടെ ഫിസിക്കൽ കണ്ടീഷൻസിനെ മെച്ചപ്പെടുത്താനുള്ള ഒരു വഴിയാണ്. പിന്നെ വരുന്നത് നമ്മുടെ ഫാമിലിയുടെ ആറ്റിറ്റ്യൂഡ്, ഫ്രണ്ട്സിന്റെ ആറ്റിറ്റ്യൂഡ്, നമ്മളോടുള്ള ആറ്റിറ്റ്യൂഡ് കാര്യങ്ങളൊക്കെ നമ്മുടെ ഫിസിക്കൽ കണ്ടീഷൻസിനെ ചേഞ്ച് ആക്കും. അതായത് നല്ല ഒരു കണ്ടീഷൻ, നല്ല ആറ്റിറ്റ്യൂഡ് ആണെങ്കിൽ നമുക്ക് അതിനനുസരിച്ചുള്ള ഹാപ്പിനെസ്സും നമ്മുടെ ഫിസിക്കൽ അറൗസലും കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യും, നോർമൽ ആവുകയൊക്കെ ചെയ്യും. പക്ഷെ നമ്മുടെ ഫാമിലിയിൽ നിന്ന് നമുക്ക് എന്തെങ്കിലും ഒരു റിജക്ഷൻ, ഫ്രണ്ട്സിന്റെ ഇടയ്ക്ക് നമുക്ക് എന്തെങ്കിലും റിജക്റ്റഡ് ആയിട്ടുള്ള സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള സിറ്റുവേഷൻ നേരിടേണ്ടി വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും, നമുക്കൊരു ലോൺലിനെസ് ഫീൽ ചെയ്യുകയും നമ്മൾ ഇവരിൽ നിന്നൊക്കെ വിട്ടു നിന്ന് നമ്മുടെ ഫിസിക്കൽ കണ്ടീഷൻസ് ഒക്കെ ഭയങ്കര വീക്ക് ആവുകയും ഇമ്മ്യൂൺ സിസ്റ്റം വീക്ക് ആവുകയും ഒക്കെ ചെയ്യും. സോ അതിനനുസരിച്ചുള്ള ബി പി കാര്യങ്ങൾ, അതിന്റെ വേരിയേഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. സോ ഇത്രയുമാണ് സൈക്കോളജിക്കൽ ഫാക്ടേഴ്സ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും സൈക്കോളജിക്കൽ ഫാക്ടേഴ്സ് എങ്ങനെ നമ്മുടെ ഹെൽത്തിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നത്. ഇനി നമുക്ക് നോക്കുന്നത് സൈക്കോളജിക്കൽ ഫാക്ടേഴ്സ് അല്ലെങ്കിൽ സോഷ്യൽ ഫാക്ടേഴ്സ് ആയിരുന്നു നമ്മൾ ഇതുവരെ പറഞ്ഞത്. ദെൻ അടുത്തത് സൈക്കോളജിക്കൽ ഫാക്ടേഴ്സ്. സൈക്കോളജിക്കൽ ഫാക്ടേഴ്സ് എങ്ങനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നു, അല്ലെങ്കിൽ നമ്മുടെ ഒരു ഹെൽത്ത് കണ്ടീഷൻ, അതായത് ഒരു രോഗാവസ്ഥ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ ട്രീറ്റ്മെന്റ്, അതിന്റെ പെയിൻ ഒക്കെ നമ്മുടെ സൈക്കോളജിക്കൽ ഫാക്ടേഴ്സുമായിട്ട് ലിങ്ക് ചെയ്ത് നിൽക്കുകയാണ്. സോ ആ ഒരു ട്രീറ്റ്മെന്റ് കാലഘട്ടത്തിൽ, അല്ലെങ്കിൽ ഒരു രോഗം വന്നിട്ടുള്ള ആ ഒരു കണ്ടീഷന്റെ സമയത്ത് നമുക്ക് തരുന്ന റീഇൻഫോഴ്സ്മെന്റ്, അതോടൊപ്പം തന്നെ നമ്മുടെ സോഷ്യൽ ഇൻഫ്ലുവൻസ്, അതോടൊപ്പം തന്നെ നമ്മുടെ സൈക്കോളജിക്കൽ വെൽബീയിങ്, ഇതൊക്കെ എന്ത് ചെയ്യും, അതുമായിട്ട് അഫക്ട് ചെയ്ത് നിൽക്കുന്ന കാര്യങ്ങളാണ്. അതായത് നമുക്ക് ഈ രോഗം മാറുമെന്നുള്ള ആ ഒരു ഒപ്റ്റിമിസ്റ്റിക് ആയിട്ടുള്ള ആ ഒരു റീഇൻഫോഴ്സ്മെന്റ് എന്നുള്ള രീതിയിൽ നമുക്കൊരു സപ്പോർട്ട് തരിക, സോഷ്യൽ സപ്പോർട്ട് തരിക, സോഷ്യൽ ഇൻഫ്ലുവൻസ്, അതുപോലെ തന്നെ സൈക്കോളജിക്കൽ വെൽബീയിങ്ങിനെ അത് നല്ല രീതിയിൽ ഹാക്ക് ചെയ്യുക, അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു സൈക്കോളജിക്കൽ കണ്ടീഷനെ മെയിൻറ്റെയിൻ ചെയ്ത്, അല്ലെങ്കിൽ ബാലൻസ്ഡ് ആയിട്ട് നല്ല രീതിയിൽ കൊണ്ടുപോകാൻ സാധിക്കുകയും ചെയ്യും. സോ ഇതാണ് സൈക്കോളജിക്കൽ ഫാക്ടേഴ്സ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ദെൻ അതോടൊപ്പം സൈക്കോളജിക്കൽ ഫാക്ടേഴ്സിൽ ഞാൻ ആദ്യം പറഞ്ഞിരുന്ന ഒരു കാര്യമാണ്, അതായത് നമുക്ക് ഒരു രോഗം വന്നു കഴിഞ്ഞാൽ നമുക്ക് അതിനനുസരിച്ചുള്ള ട്രീറ്റ്മെന്റും കാര്യങ്ങളൊക്കെ കിട്ടും അല്ലേ. സോ ആ ഒരു ഹെൽത്ത് കെയർ റെക്കമെൻഡേഷനോടുള്ള നമ്മുടെ ആ ഒരു മെസ്സേജ്, ഹെൽത്ത് പ്രൊമോഷൻ മെസ്സേജ്, അതിനോടൊക്കെയുള്ള ഒരു റെസ്പോൺസും കാര്യങ്ങളൊക്കെ ഈ ഒരു സൈക്കോളജിക്കൽ ഫാക്ടേഴ്സിൽ വരുന്നതാണ്. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും നമ്മുടെ സൈക്കോളജിക്കൽ ആയിട്ടുള്ളതും സോഷ്യൽ ആയിട്ടുള്ളതുമായിട്ടുള്ള നമ്മുടെ ഫാക്ടേഴ്സ് നമ്മുടെ ഹെൽത്തിനെ എങ്ങനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നു എന്നുള്ളത്. സോ ഇതാണ് ഹെൽത്ത് സൈക്കോളജിയുടെ ഒരു നീഡ് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് ചോദിക്കുകയും നിങ്ങൾക്ക് എക്സാമിന് എഴുതാൻ വരികയും ചെയ്യുന്നത്. സോ ഇത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വെച്ചാൽ നമ്മൾ നോക്കാൻ പോകുന്നത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പോയിന്റ് ആണ്. അതായത് നമ്മൾ ഇത്രയും നേരം ഹെൽത്ത് സൈക്കോളജിയുടെ ഒരു നീഡിനെ കുറിച്ച് പറഞ്ഞു അല്ലേ. സോ ഹെൽത്ത് സൈക്കോളജിയുടെ ഒരു എമർജൻസിന് മെയിൻ ആയിട്ടുള്ള കാരണം എന്ന് പറഞ്ഞത്, അല്ലെങ്കിൽ ആ ഒരു സക്സസ്ഫുൾ ആയിട്ടുള്ള ഹെൽത്ത് സൈക്കോളജിയുടെ ആ ഒരു എക്സ്പാൻഷന് ലീഡ് ചെയ്തത് മെയിൻ ആയിട്ടും ചേഞ്ചിങ് പാറ്റേൺസ് ഓഫ് ഇല്നസ് എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് ആണ്. അതായത് ഇല്നസിന്റെ പാറ്റേൺസിലുള്ള ചേഞ്ചും കാര്യങ്ങളുമാണ് നമ്മുടെ ഹെൽത്ത് സൈക്കോളജിയുടെ പ്രൊമോഷനെ എമർജ് ചെയ്യാൻ സഹായിച്ചത്. സോ അത് അമേരിക്കയിലാണ് ആദ്യം സ്റ്റാർട്ട് ചെയ്തത്. സോ അതെങ്ങനെയാണ് നമുക്ക് നോക്കാം. അതായത് ഒരു 20th century വരെ നമ്മുടെ അക്യൂട്ട് ഡിസോർഡർ, ഇന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ട് അക്യൂട്ട് ആൻഡ് ക്രോണിക് ഡിസോർഡേഴ്സ് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും അല്ലേ. സോ അക്യൂട്ട് ഡിസോർഡേഴ്സ് ആയിട്ട് കണക്കാക്കപ്പെട്ടിരുന്നത് ന്യൂമോണിയ, ട്യൂബർക്യുലോസിസ് പോലെയുള്ള രോഗങ്ങളൊക്കെ ആയിരുന്നു. സോ ഇങ്ങനെയുള്ള രോഗങ്ങളുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഭയങ്കര ഷോർട്ട് ഡ്യൂറേഷൻ ആയിരിക്കും ഉണ്ടാവുക ആ രോഗത്തിന്. കാരണം അധികകാലം ഒന്നും പെട്ടെന്നൊന്നും നിലനിൽക്കില്ല, പെട്ടെന്ന് തന്നെ അത് ക്യൂർ ആവുകയും ട്രീറ്റ്മെന്റ് ആവുകയും അമെൻഡ് ചെയ്യാൻ നമുക്ക് പറ്റുന്നതുമാണ്. സോ അങ്ങനെയുള്ള ഡിസീസുകളായിരുന്നു അക്യൂട്ട് ഡിസോർഡേഴ്സ് എന്ന് പറയുന്നത്. സോ അങ്ങനെയുള്ള ഡിസോർഡേഴ്സ് പെട്ടെന്ന് ട്രീറ്റ് ചെയ്യുകയും സുഖപ്പെടുകയും ചെയ്യും. പക്ഷെ പിന്നീട് വന്നപ്പോൾ എന്ത് ചെയ്തു, ഇതിന്റെ ആ ഒരു ക്രോണിക് ഡിസീസസിനെ പറ്റിയിട്ടുള്ള കണ്ടുപിടുത്തങ്ങളൊക്കെ വന്നു. അതായത് കുറെ കാലത്തേക്ക് നീണ്ടു നിൽക്കുന്ന, അല്ലെങ്കിൽ ക്യൂർ ആവാൻ ചാൻസ് വളരെ കുറവുള്ള ഡിസീസസ് ആണ് ക്രോണിക് ഡിസീസസ്. അതായത് ക്യാൻസർ, എയ്ഡ്സ്, അതേപോലെ നമ്മുടെ ഡയബറ്റീസ്, ഇതുപോലെയുള്ള രോഗങ്ങളൊക്കെ എന്ത് ചെയ്തു, ക്രോണിക് ഡിസീസ് എന്ന് പറയുന്ന ഒരു കാറ്റഗറിയിലേക്ക് വന്നു. സോ ഇതൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ സ്ലോ ഗ്രാജുവലി അതിങ്ങനെ ഇൻക്രീസ് ആയി വരുന്ന രോഗങ്ങളായിരുന്നു. പക്ഷെ അത് ട്രീറ്റ്മെന്റ് ചെയ്യാനും അത് പിന്നീട് ക്യൂർ ആവാനുള്ള ചാൻസ് വളരെ കുറവായിരുന്നു.
സോ ഇങ്ങനെയുള്ള ക്രോണിക് ഡിസീസസിന്റെ ആ ഒരു കണ്ടുപിടുത്തത്തോടു കൂടി ഹെൽത്ത് സൈക്കോളജിയുടെ ഫീൽഡില് ചെറുതായിട്ടൊരു ഡെവലപ്മെന്റ് ഒക്കെ സംഭവിച്ചു. സോ എങ്ങനെയാണ് ക്രോണിക് ഡിസീസസ് നമ്മുടെ ഹെൽത്ത് സൈക്കോളജി എമേർജ് ചെയ്യാൻ കാരണമായതെന്നാണ് ഞാൻ ഇനി പറയുന്നത്. അതായത് ഒരു രോഗമായിട്ടുള്ള കണ്ടീഷൻ അല്ലെങ്കിൽ ഒരു രോഗത്തിന്റെ കണ്ടീഷൻ എങ്ങനെയാണ് ഹെൽത്ത് സൈക്കോളജിയെ പ്രൊമോട്ട് ചെയ്തത് എന്നുള്ളത്. സോ ഇത് നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കണം. ഒന്നാമതായിട്ട് നമ്മുടെ സോഷ്യൽ ആൻഡ് സൈക്കോളജിക്കൽ ആയിട്ടുള്ള നമ്മുടെ ഹാബിറ്റ്സ് ഒക്കെ ആയിരുന്നു നമുക്ക് ഈ ക്രോണിക് ഡിസീസസ് വരാനുള്ള കാരണം. അതായത് നമ്മുടെ ഡയറ്റും അതുപോലെയുള്ള സ്മോക്കിംഗ് പോലെയുള്ള നമ്മുടെ ഡെയിലി ഹാബിറ്റ്സ് ഒക്കെയാണ് നമുക്ക് ക്യാൻസർ പോലെയുള്ള രോഗങ്ങൾ വരാനുള്ള കാരണം. അതേപോലെ എയ്ഡ്സ് പോലെയുള്ള രോഗങ്ങളൊക്കെ വരാൻ കാരണം നമ്മുടെ അല്ലെങ്കിൽ അല്ലീഗൽ ആയിട്ടുള്ള ഈ ഒരു എന്താണ് സെക്ഷുവൽ ആക്ടിവിറ്റിയും മറ്റും കാരണങ്ങളൊക്കെ ഉണ്ടായിരുന്നു. സോ ഇങ്ങനെയുള്ള ഹാബിറ്റ്സ് കൊണ്ടുവരുന്ന ക്രോണിക് ഡിസീസസിനെ എന്ത് ചെയ്തു നമ്മൾ സൈക്കോളജിക്കൽ ആയിട്ട് നമ്മൾ അവിടെ ഇടപെടുകയും എന്ത് ചെയ്തു ആ ഒരു എക്സ്പ്ലോഷർ അല്ലെങ്കിൽ ആ ഒരു എക്സ്പ്ലോഷർ കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ഡെവലപ്മെന്റ്സ് മോഡിഫൈ ചെയ്യുകയും ചെയ്തു. സോ അങ്ങനെ ഒരു കണ്ടീഷനിൽ നിന്ന് മനുഷ്യനെ പ്രേരിപ്പിക്കാതിരിക്കാൻ അതായത് അവരെ അതിൽ നിന്ന് വിടുവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഒത്തിരിയേറെ ഡെവലപ്മെന്റ്സും കാര്യങ്ങളും ഹെൽത്ത് സൈക്കോളജി കൊണ്ടുവന്നു. സോ ഹെൽത്ത് സൈക്കോളജിക്ക് അന്നേരം ആ ഒരു ഫീൽഡിൽ വളരെയധികം പ്രാധാന്യമേറി വന്നു. രണ്ടാമതായിട്ട് വരുന്നത് സൈക്കോളജിക്കൽ ഫാക്ടേഴ്സ് ആണ്. അതായത് സൈക്കോളജിക്കലി ഇങ്ങനെ ക്രോണിക്കലി ഇല്ലായ ഒരാളെ സൈക്കോളജിക്കലി എങ്ങനെ സപ്പോർട്ട് ചെയ്യാം അല്ലെങ്കിൽ അവരെ ആ ഒരു സിറ്റുവേഷനുമായിട്ട് എങ്ങനെ അഡാപ്റ്റ് ചെയ്ത് മുൻപോട്ട് കൊണ്ടുപോകാം എന്നുള്ളത് ഹെൽത്ത് സൈക്കോളജി ആലോചിക്കുകയും അതിനനുസരിച്ച് ഹെൽത്ത് സൈക്കോളജിസ്റ്റുകൾ അവർക്ക് അതിനുള്ള സപ്പോർട്ടും കാര്യങ്ങളും കൊടുക്കുകയും അല്ലെങ്കിൽ അവരെ ആ ഒരു കണ്ടീഷനിൽ നിന്ന് ക്യൂർ ചെയ്യിക്കാൻ വേണ്ടിയിട്ടുള്ള അവർക്കുള്ള ഡെവലപ്മെന്റ്സും കാര്യങ്ങളും ഉണ്ടാക്കുകയും ചെയ്തു. ദെൻ അടുത്തതായിട്ട് വരുന്നത് ഇങ്ങനെയുള്ള ക്രോണിക് ഡിസീസ് ആയിട്ടുള്ള പേഷ്യൻസ് ഉള്ള ഫോർമൽ ആയിട്ടുള്ള മെഡിസിൻസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടെങ്കിലും പക്ഷെ അവർക്ക് അതിൽ നിന്നും ഒരു വിടുതൽ കിട്ടാത്തത് കൊണ്ട് അവർ എന്ത് ചെയ്തു പലതരം ട്രീറ്റ്മെന്റുകളും തെറാപ്പീസിനൊക്കെ വിധേയരാകുകയും സോ സൈക്കോളജിക്കൽ ആയിട്ടുള്ള അല്ലെങ്കിൽ മെന്റലി കണക്റ്റഡ് ആയിട്ടുള്ള തെറാപ്പീസും കാര്യങ്ങളും വരികയും ഹെൽത്ത് സൈക്കോളജിസ്റ്റുകൾ ഈ ഒരു അവസരം എന്ത് ചെയ്ത് എക്സ്പ്ലോയിറ്റ് ചെയ്ത് അവരെന്ത് ചെയ്തു ആ ഒരു കാര്യത്തെ പ്രൊമോട്ട് ചെയ്യുകയും അതിനു വേണ്ടിയിട്ട് നമ്മുടെ ഇൻഡിവിജ്വൽസിന് അതായത് പേഷ്യൻസിന് അവര് അതിനെ ഹെൽപ്പ് ചെയ്യുകയും ചെയ്തു. ഇങ്ങനെയൊക്കെയാണ് ഹെൽത്ത് സൈക്കോളജി ഫീൽഡുകൾ ക്രോണിക് ഡിസീസ് ആയിട്ടുള്ള പേഷ്യൻസിന് ഹെൽപ്പ് ആയത്. സോ അങ്ങനെ ഹെൽത്ത് സൈക്കോളജിയുടെ ആ ഒരു ഫീൽഡിന് ഒരു എക്സ്പാൻഷൻ സംഭവിക്കുകയും അതിനൊരു വളർച്ച ഉണ്ടാവുകയും ചെയ്തു എന്നാണ് പറയുന്നത്. സോ ഹെൽത്ത് സൈക്കോളജി നമ്മുടെ ഹെൽത്തുമായിട്ട് അല്ലെങ്കിൽ നമ്മുടെ ബോഡിയുമായിട്ട് എങ്ങനെ റിലേറ്റ് ചെയ്തു ഇപ്പൊ നിങ്ങൾക്ക് മൊത്തത്തിലൊരു ഐഡിയ കിട്ടിയിട്ടുണ്ടാകും എന്താണ് ഇതിന്റെ ആവശ്യം എന്നുള്ളത്. സോ ഇന്നത്തെ ക്ലാസ് നമ്മൾ വൈൻഡപ്പ് ചെയ്യുകയാണ്. അടുത്ത ക്ലാസ്സിൽ നമുക്ക് ഇതിന്റെ ബാക്കി ഭാഗവുമായി കാണാം. സോ താങ്ക് യു സ്റ്റുഡൻസ്.